ഹലോ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. സമയം ഏകദേശം 7 മണി ആവാറായി. രാവിലെ അമ്പലത്തിൽ പോകാൻ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് സെപ്റ്റംബർ 6. പക്ഷേ ഇതിപ്പം മാസാവസാനമായി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ ബന്ധുക്കളുടെ എല്ലാവരുടെയും വീട്ടിൽ പോലും തിരക്കായിരിക്കും. വല്ലപ്പോഴും ഒക്കെ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കെന്താ ഒരു വല്ലാത്ത വെപ്രാളമായിരിക്കുമല്ലോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് ഇൻട്രസ്റ്റ് കാണും, പക്ഷെ അപ്ലോഡ് ചെയ്യുന്നത് ഭയങ്കര താമസമായിരിക്കും. അങ്ങനെ ലേറ്റായി പോയതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങനെ 8 വർഷം പിന്നിട്ടിരിക്കുകയാണ്. പിന്നെന്താ, ഈ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഭംഗിയല്ലേ, പ്രത്യേക ഒരു സുഖമല്ലേ, ആ ഒരു മോർണിംഗ് വൈബൊക്കെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി കുറേ നേരം നിൽക്കേണ്ടി വന്നു. കാരണം വെച്ചാൽ നമ്മൾ പായസം പറഞ്ഞിരുന്നു. അപ്പം പൂജ കഴിഞ്ഞതിന് ശേഷം 8 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞു പായസം കിട്ടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ആ അമ്പലത്തിന് ചുറ്റുവട്ടം ഇങ്ങനെ കറങ്ങി നടക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്തു. മക്കൾ കുറേ നേരം ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും 1-2 തവണ വലം വെച്ച് കേട്ടോ ഓടിച്ചാടി നടക്കുമായിരുന്നു. രാവിലെ നല്ല തെളിഞ്ഞ ആകാശം, നല്ല ഭംഗിക്ക് ഞങ്ങൾ ആ ഒരു മോർണിംഗ് വൈബൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത്. കാരണം നമ്മൾ കേരളത്തിന് പുറത്ത് ഈ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഈ ഒരു വൈബ് നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ അമ്പലത്തിലായിരുന്ന ചെറിയ ഭക്തിഗാനങ്ങളും ഒക്കെ കേട്ട് ആ ഒരു ഇത് നമുക്ക് വേറെ എങ്ങും ചെന്നാൽ കിട്ടത്തില്ല. അപ്പോൾ അത് കുറേ നേരം അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ കല്ലുകൊണ്ട് തിട്ടയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ നേരം ഞങ്ങൾ ഇരുന്നു കേട്ടോ. ആ അമ്പലത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഏട്ടൻ എപ്പോഴും നാട്ടിൽ വരുമ്പം ഈ അമ്പലത്തിൽ പോകും. കാരണം ഏട്ടൻ്റെ ചെറുപ്പകാലത്ത് ഏട്ടൻ വന്നുകൊണ്ടിരുന്ന അമ്പലമാണ്. പിന്നീട് വരക്കമൊന്നും നടന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്താ പറയുന്നത്, കുറേ നേരം ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേനും കുഞ്ചു പോയിട്ട് പല കളറിലുള്ള കല്ലുകൾ പറക്കിക്കൊണ്ട് വന്നിട്ട് ഇതുപോലെ അവൻ ഓരോന്ന് കുത്തി വരയ്ക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, അച്ഛാ നമുക്കിങ്ങനെ വരച്ചിട്ട് പോവാം, നെക്സ്റ്റ് ലീവിന് വരുമ്പോഴും ഇതിവിടെ തന്നെ കാണുമോയെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ പായസം വന്നു എന്നല്ല, പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പായസം വാങ്ങി. അതൊക്കെ കഴിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും വിശന്നു കേട്ടോ. അങ്ങനെ നേരെ ഒരു ചെറിയ കട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ചെറിയ തട്ടുകടയുണ്ടല്ലോ, അവിടെ ചോദിച്ചപ്പം പൊറോട്ടയുണ്ട്. നല്ല ചൂട് പൊറോട്ടയും ബീഫ് ഫ്രൈയും, ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും ഓരോ പ്ലേറ്റല്ല 2 പ്ലേറ്റ് വീതം ബീഫ് ഫ്രൈയും വാങ്ങിച്ചു. നല്ല ചൂട് ചായയും. അപ്പം ഞങ്ങൾ ചോദിച്ചു ഒഴിച്ച് കറി എന്താണെന്ന് ചോദിച്ചപ്പം വേറൊന്നുമില്ല, മീൻ ചാറ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മീൻ ചാറൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് കഴിച്ചു. സാധാ കടയായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ഫ്രൈക്കും പൊറോട്ടയ്ക്കൊക്കെ ഒരു പ്രത്യേക സ്വാദായിരുന്നു. കണ്ടില്ലേ, അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ സാധാ ആൾക്കാരാണ്. അവർ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ഈ ചെറിയ കടയിൽ വരുന്നു. നല്ല ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പൈസ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ കണ്ണാടിക്കൂട്ടിലിരുന്ന് ചിരിച്ച് കാണിക്കുന്നു വെട്ട് കേക്കും ബോളിയും. അപ്പുറത്ത് താണ്ടെ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. നല്ല കറുമുറ ഉള്ള ബോളിയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്താ പറയുന്നത്, ഞങ്ങൾ വലിയ ആഡംബരമൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.